നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഹോൾഡ് ചെയ്തേക്കണം. ഹോൾഡ് ചെയ്തേക്കണ്ട. ഞാൻ ഹോൾഡ് ചെയ്തേക്കാൻ വിചാരിക്കുമ്പോഴാണ് നമ്മളെ എൻ്റെ ഈ ഒരു ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു അൾട്രാലൈറ്റ് മേല് ഫിഷ് അടിക്കുന്നത്. അതും ഈ ഒരു 612ന്റെ ഈ ഒരു ബ്രെയിഡ് ലൈനും അതുപോലെ തന്നെ ഷിമാനോ 1000 സീരീസിന്റെ റീലുമാണ്. അപ്പം അതുമേല് ഫസ്റ്റാണ് നമുക്ക് ഫിഷ് അടിക്കുന്നത്. സ്റ്റോണിൻ്റെ അടുത്തൊക്കെയാണല്ലോ പോകുന്നത്. അപ്പൊ എൻ്റെ ഈ ഒരു ലൈഫിൽ ഫസ്റ്റാണ് നമുക്കിതാ ഈ ഒരു അൾട്രാലൈറ്റ് മേലെ എനിക്ക് ഫിഷ് അടിക്കുന്നത് കേട്ടോ. വെൽക്കം ബാക്ക് N3U എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു മുന്നേറ്റത്തിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് എന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് അൾട്രാലൈറ്റ് ഫിഷിംഗ് ആണ് നമ്മൾ ഇന്ന് ഇവിടെ നടത്തിയത്. അപ്പോൾ അത് കണ്ടില്ലേ, ഈ ചാക്കിൽ അത്യാവശ്യം ഒരു 10, 20, 25 കിലോനോളം വരുന്ന ക്യൂന് ഫിഷുകളുണ്ട്. അപ്പോൾ ഈ ചാക്കിലെ ക്യൂന് ഫിഷുകൾ നല്ല അടിപൊളി ഫൈറ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ്, ഈ ഒരു അൾട്രാലൈറ്റിൽ വലിയ ടാസ്ക് തന്നെ നമ്മൾ ഈ ഒരു ഫിഷിനെ കരക്കെത്തിച്ച നല്ല അടിപൊളി വീഡിയോസ് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാം. അപ്പോൾ നമുക്ക് നേരെ ഈ അൾട്രാലൈറ്റ് ഫിഷിങ്ങിന്റെ വീഡിയോത്തിൽ അപ്പോൾ നമ്മൾ നേരെ ട്രിപ്പിൾ ഹുക്ക് എറിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം മീനെ എല്ലാം ഞെട്ടിച്ച് പിടിക്കണം കേട്ടോ. ഒരു പരിപാടിയിലേക്കാണ് പോണത്. ഒട്ടൊന്നും കൊടുങ്ങുന്നില്ലല്ലോ. അപ്പോൾ നമ്മളെ കാത്തിരിപ്പിന് ശേഷം ഫസ്റ്റത്തെ ഫിഷ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇത് കണ്ടില്ലേ, നമ്മളെ അൾട്രാലൈറ്റ് ഞാൻ കാസ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മളിത് അവിടെ വേറെ സെറ്റപ്പ് മേലെ ഇവിടെ നമ്മൾ ലൈവ് ഇട്ട ചൈന അതിമേലാണ് ഇപ്പോൾ നമുക്ക് ഫിഷ് അടിച്ചു കേട്ടോ. അൾട്രാലൈറ്റ് ഉണ്ടല്ലേ, ഇതാണ് നമ്മൾ അൾട്രാലൈറ്റ്. അപ്പോൾ അൾട്രാലൈറ്റ് മേലെ ഞാൻ കാസ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഫിഷ് ഇവിടെ അടിച്ച്. കൂടുതലും ഫിഷ് മിസ്സായാൽ ഡ്രാഗ് ടൈറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ ഒരു ഫിഷിനെ നമുക്ക് മിസ്സാവാതെ തന്നെ കിട്ടും. അതിൻ്റെ ശ്രമത്തിലാണ്. ഓ, അപ്പോൾ നമ്മൾ അടുത്തതേ അൾട്രാലൈറ്റ് സെറ്റപ്പ് മേൽ ഒന്ന് ലൈവ് ഇടാൻ നോക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ബ്രീഡ് ലൈൻ്റെ കപ്പാസിറ്റി എന്ന് വെച്ചാൽ 6LB ആട്ടോ. അപ്പോൾ നേരെ മീൻ ആദ്യം പിടിക്കണം ഞെട്ടിച്ചിട്ട്. അപ്പോൾ മീന ഐ കിട്ടിയിട്ടില്ലല്ലോ. ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. മീനെ ഞെട്ടിച്ച് പിടിക്കുക, ഇതാണ് നമ്മൾ സെറ്റപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഹുക്ക് നന്നായിട്ടൊന്ന് വെള്ളത്തിലേക്ക് താന്നിട്ടാണ് നമ്മൾ നേരെ വലിച്ചു കൊടുക്കേണ്ടത്. അപ്പം കൂട്ടം കൂടി വരുന്ന ഏതെങ്കിലുമൊക്കെ മീനുകൾ നമ്മളെ ഭാഗ്യം പോലെ നമ്മൾ ഈ സാധനത്തെ പോലെ അടിക്കും. അപ്പോൾ എന്ന് വെച്ചാൽ രാവിലെ നമ്മളെ ഒരു 8 മണിക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു 2-3 മണിക്കൂർ ഒന്നും അടിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് ഫിഷിൻ്റെ ഒരു ആക്റ്റീവ് തുടങ്ങി. അപ്പോൾ നമ്മൾ അൾട്രാലൈറ്റ് മേൽ നമ്മൾ ലൈവ് ഇടാനുള്ള ചെറിയ ഫിഷ് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കച്ചറ ഉണ്ടല്ലോ. ഉക്കപ്പ് എങ്ങനെ കുടുങ്ങി നോക്കട്ടെ. കച്ചറ ആദ്യം നമ്മൾ മെല്ലെ റിമൂവ് ചെയ്തെടുക്കുക. ഉക്കപ്പ് ചെറിയൊരു വലിയ മെച്ചത്തിലല്ല നമ്മൾ ഹുക്കപ്പ് കുടുങ്ങി. എന്തായാലും നമ്മൾ കാസ്റ്റ് ചെയ്തിടുക. ഭാഗ്യം ഏത് വയ്ക്കുക വരാമെന്നറിയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ അൾട്രാലൈറ്റ് മേൽ നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഹോൾഡ് ചെയ്തേക്കണം. ഹോൾഡ് ചെയ്തേക്കണ്ട. ഞാൻ ഹോൾഡ് ചെയ്തേക്കാൻ വിചാരിക്കുമ്പോഴാണ് നമ്മളെ പൊട്ടിച്ചു പോയിട്ടോ. പൊട്ടിച്ചതാണെന്നറിയില്ല, ഹുക്ക് ഫൗളായത്. അതാ ഞാൻ പറഞ്ഞത്. ജസ്റ്റ്
എന്തോ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് പ്രശ്നമുണ്ട്. തിരിച്ചു പിടിക്കും. ദൂരത്തല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു അൾട്രാലൈറ്റിൻ്റെ ഈ ഒരു സെറ്റപ്പ് ഫസ്റ്റ് നമുക്ക് വലിയൊരു ഫിഷ് എന്നാണ് അടിച്ച്. എന്താ പറ്റിയെന്ന് അറിയില്ല, മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെങ്കിൽ പൊളിച്ചു. ഇനി നോക്കുക, ഇനി അടുത്ത മീനെ പൊട്ടിക്കണം. നമ്മൾ അടുത്ത ഫിഷ് അടിച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇതുണ്ടല്ലേ, ഓ ഡ്രാഗ് കൂട്ടി കൊടുത്തതാ. അപ്പോൾ നമ്മൾ അടുത്ത ഫിഷ് അടിച്ചിട്ടുണ്ട്. കാരണം അൾട്രാലൈറ്റ് ആയതുകൊണ്ട് പ്രതീക്ഷകൾ വളരെ കുറവാണ്. കാരണം എന്താ അറിയോ, നമ്മൾ 6LP ബ്രൈഡ് ലൈനാണ് ഉപയോഗിച്ചത്. അതിനെക്കൊണ്ട് പൊട്ടാൻ ചാൻസുകളും കൂടുതലാണ്. അപ്പം എത്തിയെന്നേ പറയാൻ പറ്റൂ കേട്ടോ. അതുകൊണ്ട് നോക്കുക, എത്താൻ പറ്റുമോ നോക്കാം. നമ്മൾ എന്താ ഫിഷ് എന്ന് ഓർമ്മയില്ല. ഓ കാരണം സ്റ്റോൺ ആയത് കൊണ്ടൊന്ന് കെയർ ചെയ്തിട്ട് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനും പറ്റുമോ. എന്ത് ഫിഷാന്ന് അറിയില്ല, നോക്കട്ടെ. ബുദ്ധിമുട്ടാണ് പറ. സ്റ്റിൽ ഐ ഡോണ്ട് നോ വിച്ച് വൺ. ക്യൂനാവാനാണ് സാധ്യത, അതല്ല ബർക്കുട. എന്തായാലും നമ്മൾ സംതൃപ്തനാണ്. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ ഫിഷിങ് അഡാർ ഫിഷിങ് എന്നാ. Oh, sorry, just handle my camera. Just remove camera, remove. Okay, recording continue. Remove. Yeah. No, here. Sorry. എൻ്റെ ഈ ഒരു ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു അൾട്രാലൈറ്റ് മേൽ ഫിഷ് അടിക്കുന്നത്. അതും ഈ ഒരു 6LPൻ്റെ ഈ ഒരു ബ്രൈഡ് ലൈനും അതുപോലെ തന്നെ ഷിമാനോ 1000 സീരീസിൻ്റെ റീലുമാണ്. അപ്പം അതുമേൽ ഫസ്റ്റാണ് നമുക്ക് ഫിഷ് അടിക്കുന്നത്. എങ്ങനെയെങ്കിലും മിസ്സായിട്ട് ഇവിടെ എത്തിയാൽ മതിയായിരുന്നു. സ്റ്റോണിൻ്റെ അടുത്തൊക്കെയാണല്ലോ പോകുന്നത്. ലൈഫിൽ ഫസ്റ്റാണ് നമുക്കിതാ ഈ ഒരു അൾട്രാലൈറ്റ് മേലെ എനിക്ക് ഫിഷ് അടിക്കുന്നത് കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നല്ലൊരു അടിപൊളി ഫൈറ്റിംഗ് ആയിട്ടാണ് ഈ ഒരു ഫിഷ് എൻ്റെ അടുത്ത് വന്നത്. Which rod you're using? This one
because in sensors. Biking sensors. Sensors. Yeah, reelum poly anna. Hi. Yeah, some first experience. Yeah, അപ്പോൾ അൾട്രാലൈറ്റ് സെറ്റപ്പുമ്പോൾ ലൈവ് ഇടാനുള്ള അടുത്ത ചെറിയ ഫിഷ് കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ലൈവ് ഇടുകയാണ്. അപ്പോൾ ഒരു മീൻ ഓൾറെഡി മിസ്സായതാണ്. വലിയൊരു ഫിഷ് തന്നെ കേട്ടോ വന്നത്. ക്യൂനാണെങ്കിലും നല്ല വാവ്. അപ്പോൾ ഏകദേശം നമ്മളെടുത്ത് ഫിഷ് എത്താറായിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞു. അപ്പൊ സാധനം അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് കാഫില്ലാണ്ടാണ് നമ്മൾ ഈ ഫിഷ് നമ്മൾ ഇവിടെ ലാൻഡ് ചെയ്യിപ്പിച്ച കേട്ടോ. പൊളിച്ച് അപ്പൊ നമ്മൾ ഹുക്ക് നേരെ റിമൂവ് ചെയ്തെടുക്കണം മോനെ. സോറിയേ. ഓഹോ ദേ വെരി ഫാർ. അപ്പോൾ നമ്മൾ അൾട്രാലൈറ്റ് മേലെ അടുത്തൊരു ഫിഷ് കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ഈ ഒരു അൾട്രാലൈറ്റ് മേലെ അടുത്തൊരു ഫിഷ് കൂടി അടിച്ചിട്ടുണ്ട്. അവിടെ സ്റ്റോൺ ഉള്ളത് കൊണ്ട് നമുക്ക് അവിടെ ലാൻഡ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ലാൻഡ് സ്പേസിൽ തന്നെയാണ്. ഓ ഗോയിങ് ദർ. അയ്യ അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മളെ ഹുക്ക് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ സാധനത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ നമ്മൾ ചാക്കിൽ നിറക്കാൻ പോവുകയാണ്. കയറി അപ്പോൾ നേരെ നമ്മൾ ചാക്ക് ഇവിടെ ഓവിച്ചിരുന്നു. അപ്പോൾ നേരെ അപ്പോൾ ഏകദേശം ഒരു 4-5 ഫിഷ് കിട്ടിയിട്ടുണ്ട്. അതിൽ അത്യാവശ്യം സൈസ് ഉള്ളതുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ചാക്കൊക്കെ മാറ്റണം. ഇതാണ് നമ്മളെ ഫിഷ് ഹോൾഡ് ചെയ്ത ചാക്ക്. നേരെ ചാക്ക് അയക്കുക. കാരണം നല്ല ചൂടായത് കൊണ്ടേ ഫിഷ് നന്നായിട്ട് ഹാർഡാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നേരെ ഇതിനെ ചാക്കിലേക്ക് നിറക്കുക.
കണ്ടില്ലേ ചാക്കിൻ്റെ ഉള്ളിൽ. അങ്ങനെ നമ്മൾ ബന്ധാക്കിയിട്ടുണ്ട്. വീണ്ടും കിടക്കട്ടെ അവിടെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഫിഷിങ്ങിന്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുന്നത്, തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ വിളിച്ചാൽ ഞാൻ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത അടിപൊളിയ വീഡിയോസുമായിട്ട് നമുക്ക് കാണാം.